കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ അമ്മേ ആ ടീം വേണം കുറച്ച് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈ ശോഭനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 4 മിനിറ്റല്ലേ നമ്മൾ എടുക്കേണ്ടത്? കൃഷ്ണ മാതാജി. ഏതെടുക്കണ്ടേ? 6, 7 മാതാജി. ലൈവിലിട്ടത് എത്രയാണ്? 4, 5 ഇട്ടത്? ലൈവിലിട്ടത് തെറ്റാൻ തോന്നുന്നു. ആറും ഏഴാണ് എടുക്കേണ്ടത്. ഓക്കെ ഓക്കെ, ഞാൻ മറന്നുപോയി. 6 വരെ പറഞ്ഞായിരുന്നു. 6 വരെ പറഞ്ഞല്ലേ? ലൈവിലൊന്ന് നോക്കിക്കോളൂ മാതാജി. എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടത് തെറ്റാണെന്ന്. 4, 5 ഓക്കെ ഓക്കെ, ശരി, സമ്മതിച്ചു. അഞ്ജന മാതാജി ഒന്ന് നോക്കിക്കോ. അങ്ങനെയാണെങ്കിൽ അടിയിലൊന്ന് എഴുതിയിട്ടുള്ളൂ ട്ടാ, ചാപ്റ്ററിന്റെ ഹെഡ് തെറ്റാണെന്നുള്ളത്. എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഇല്ല മാതാജി, രാവിലെ ഇട്ടത് 6, 7 തന്നെയാണ് മാതാജി. നിങ്ങൾ ഇട്ടതല്ല, ഞാനിപ്പോ ലൈവില് ഹെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ചാപ്റ്ററിന്റെ പേര്. ഹരേ കൃഷ്ണ മാതാജി, ലൈവില് 4, 5 ഇട്ടേക്കുന്നത്. അതാ പറഞ്ഞത്. അപ്പൊ അതിന്റെ അടിയിൽ കൊടുത്ത ചാപ്റ്ററിന്റെ പേര് 6, 7 ആണെന്നുള്ളതൊന്ന് കൊടുത്തോളൂ ട്ടാ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനിപ്പോ ചെയ്തപ്പോ എനിക്ക് തോന്നി, ഇപ്പൊ പറഞ്ഞപ്പോ 6, 7 ആണെന്ന്. ഹരേ കൃഷ്ണ. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. കുറച്ച് തിരക്കി ഒന്ന് വന്നതായതുകൊണ്ട് കേട്ടോ. സമയം നമ്മളെ പോകുകയല്ലേ, കുറച്ചു നേരം പോയി കഴിഞ്ഞാല്. അതുകൊണ്ടാണ്. നാളെ നമുക്ക് ഫുള്ള് ഡിസ്കസ് ചെയ്യാം നമുക്ക് കേട്ടോ. നാളെ 8ാമത്തെ മാത്രമല്ല എടുക്കാനുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് ലേറ്റ് ആവും അല്ലെങ്കിൽ നമ്മളെ ക്ലാസ് കഴിയുമ്പോ. നമ്മൾ 6, 7 ആണെന്ന് പഠിക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മള് എന്താണ് പറഞ്ഞത്? 5ാമത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 5ാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ, 4ാമത്തെ നമ്മൾ കണ്ടു അല്ലെ. ഇനി 6ഉം 7 ഭഗവാന്റെ മഹത്വവും കണ്ടു, ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളും കണ്ടു. ഇനി 6ഉം 7 ഭഗവാനെ
ഭക്തൻ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് പറയാണ്. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ഒരാളെ വെറുക്കുന്നില്ല എന്നാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് 6ാമത്തെ മന്ത്രത്തില് ഹരേ കൃഷ്ണ മന്ത്രം 6. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ നാവിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ നാവിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. എന്താണെന്ന് നോക്കാം നമുക്ക്. ഏതൊരുവനുമാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, സർവ്വജീവികളെയും അല്ല ജീവാത്മാക്കളെയും ഭഗവാന്റെ അംശമാണെന്ന് കാണാൻ സാധിക്കുന്നത്, സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ 3 കാര്യമാണ് പറഞ്ഞത്. ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കുന്നവൻ, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നവൻ, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന, ഏതൊരുവനിലും അതായത് സർവ്വതിലും എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ 3 പോയിന്റ് എന്താണ് പറഞ്ഞത്? 1, ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ദർശിക്കുന്നു, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നു, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. 3 പോയിന്റാണ് പറഞ്ഞത്. ഏതൊരുവനാണോ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നു, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക, സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. എങ്ങനെ പറഞ്ഞത്? ഏതൊരുവനാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എല്ലാത്തിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നു, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലായി. ഏതൊരുവൻ സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും, എല്ലാറ്റിലും എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ, അങ്ങനെയുള്ള ഒരു വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഏതൊരുവനാണോ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നത്, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവൻ. അപ്പൊ 1, എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുക, ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുക, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ 3 പോയിന്റ് ഇവിടെ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ്? 1, എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു, പിന്നെ എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നു, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നു, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതാണ് ഈ എളുപ്പമല്ല ഈ മന്ത്രം 6ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇവിടെ സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് മഹാഭാഗവത. അപ്പൊ മഹാഭാഗവത എന്ന് പറഞ്ഞാൽ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയെ മഹാഭാഗവതൻ എന്ന് പറയുന്നു. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന വ്യക്തിയെ മഹാഭാഗവതൻ എന്ന് പറയും. പിന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം ഏതൊക്കെയാണ്? 3 അധികാരികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഉപദേശാമൃതത്തില്. കനിഷ്ഠ ഭക്തൻ, ഉത്തമ ഭക്തൻ, മധ്യമ ഭക്തൻ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇവിടെ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് ഇത് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. ഇപ്പൊ അയാൾ സ്വന്തം മതവിശ്വാസത്തിനനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു, സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും താഴ്ന്നത്. ഈ പറഞ്ഞ സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് കനിഷ്ഠാധികാരി. സ്വന്തം മതവിശ്വാസത്തിനനുസരിച്ച് ഈ ക്ഷേത്രത്തിൽ പോയിട്ട് ആരാധന നടത്തും. ഭഗവാൻ എവിടെ മാത്രമുള്ളൂ? ക്ഷേത്രത്തിൽ മാത്രമുള്ളൂ എന്നാണ് ആര് വിചാരിക്കുന്നത്? കനിഷ്ഠാധികാരി വിചാരിക്കുന്നത്. അത്തരം ഭക്തൻ ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ലെന്ന് കരുതുന്നു. ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലായിരിക്കുന്നുവെന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചുവെന്നോ അയാൾക്കറിയില്ല. ഇപ്പൊ ഭഗവാൻ അമ്പലത്തിൽ മാത്രമുള്ളൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. പിന്നെ ഉത്തമാധികാരി ആരാണെന്നോ മധ്യമാധികാരി ആരാണെന്നോ
സാക്ഷാത്കാരം നേടിയത് ആരൊക്കെയാണെന്ന് ആർക്കറിയാൻ സാധിക്കില്ല? ഈ കനിഷ്ഠാധികാരിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. രണ്ടാം ഘട്ടത്തിലുള്ളവരാണ് മധ്യമാധികാരികള്. ഇവര് 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. അപ്പൊ രണ്ടാമത്തത് മധ്യമാധികാരി. നമുക്ക് അറിയുന്ന കാരണമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. രണ്ടാമത്തതാണ് മധ്യമാധികാരി. ഇവര് 4 കൂട്ടരെ മനസ്സിലാക്കും. ആരാണ്? ഭഗവാൻ ആരാണെന്ന് അവർക്കറിയാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരാരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ കുറിച്ചുള്ള ജ്ഞാനം ഇല്ലാത്തവര് ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ മാതാജി. ഇനി ഭഗവാനെ വിശ്വാസമില്ലാത്ത, ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചും അവർക്കറിയാൻ സാധിക്കും. അപ്പൊ എല്ലാവരും തരംതിരിച്ച് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? മധ്യമാധികാരികൾക്ക് സാധിക്കും. കനിഷ്ഠാധികാരികൾക്ക് ആരെ അറിയാൻ സാധിക്കില്ല. പക്ഷെ മധ്യമാധികാരികൾക്ക് എല്ലാവരും തരംതിരിച്ചറിയാനായിട്ട് സാധിക്കും. മധ്യമാധികാരികൾ ഈ 4 തരത്തിലുള്ള വ്യക്തികളോടും വ്യത്യസ്തമായിട്ട് പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ ഈ 4 കൂട്ടരെ വ്യത്യസ്തമായിട്ട് മറ്റുള്ള 4 കൂട്ടരോടും വ്യത്യസ്തമായ രീതിയിലാണ് ആര് പെരുമാറുന്നത്? മധ്യമാധികാരി പെരുമാറുന്നത്. ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. ഭക്തന്മാരുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തി കൊണ്ടുപോകുന്നവരാണ് മധ്യമാധികാരികള്. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? മറ്റുള്ളവർക്ക് ഈശ്വരജ്ഞാനം നൽകി അവരെ ആ ഈശ്വര പ്രാമത്തിലേക്ക് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുത്ത് എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ആര് ശ്രമിച്ചുകൊണ്ടിരിക്കും? ഈ മധ്യമാധികാരികള് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് മധ്യമാധികാരികളെ കുറിച്ച് പറയുന്നത്. മൂന്നാമത്തത്, ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ അവർ സമീപിക്കില്ല. പിന്നെ അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്ന ആസുരിക സ്വഭാവത്തിലുള്ളവരെ ഇവരെന്ത് ചെയ്യില്ല? അവരെ സമീപിക്കില്ല. അവര് 4ാമത്തെ കൂട്ടരടുത്തേക്ക് അവര് പോകില്ല. ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഭഗവാനെ ആരാധന ചെയ്തുകൊണ്ടിരിക്കും. ഭഗവാന്റെ ഭക്തന്മാരെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണെങ്കിലും ഈ 4ാമത്തെ കാറ്റഗറി ആയിട്ടുള്ള ആസുരികന്മാരുടെ അടുത്തേക്ക് ഇവര് സമീപിക്കുന്നില്ല. അങ്ങനെയാണ് ആര്? മധ്യമാധികാരി ചെയ്യുന്നത്. ഇനി മൂന്നാമത്താണ് ഉത്തമാധികാരി. ഉത്തമാധികാരി മധ്യമാധികാരികളെക്കാൾ ഉയർന്നവരാണ് ആര്? ഉത്തമാധികാരികള്. അവരെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നവരാണ്. അവർക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. ഭഗവാനെ സേവനം ചെയ്യാന്ന് മാത്രമാണ് ആര് ചിന്തിക്കുന്നത്? ഉത്തമാധികാരി ചിന്തിക്കുന്നത്. അത്തരം ഒരു ഭക്തൻ നാസ്തികൻ എന്ന പിന്നെ ഉത്തമാധികാരി ഒരിക്കലും ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നുള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗമായിട്ട് ദർശിക്കും. ഇപ്പൊ നമ്മൾ മധ്യമാധികാരിയെ കുറിച്ച് പറഞ്ഞു, അവര് ആസുരികമായുള്ളവരെ സമീപിക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഉത്തമാധികാരി അങ്ങനെയല്ല, അസുരന്മാരെ സമീപിക്കും, ഭക്തന്മാരെ സമീപിക്കും. അവരെ എന്ത് ചെയ്യാണ്? ആ 2 കൂട്ടരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി അവരോട് ഒരേപോലെ പെരുമാറാൻ ആര് ശ്രമിക്കും? ഉത്തമാധികാരി ശ്രമിക്കും. ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റ്സ് അല്ലേ? ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ ഞാൻ ഈ പറയുന്നത്? സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാക്കാൻ പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കും. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശ്വാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു ഭഗവത്ഗീതയിൽ പറയുന്നത് അല്ലെ. എല്ലാവരെയും, അതായത് പണ്ഡിത സമദർശിനഹ എന്ന് പറഞ്ഞ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഈ ഉന്നതാധികാരിക്ക് സാധിക്കും. ഒരു ബ്രാഹ്മണനായാലും ഒരു എന്താ പറയാ നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെ ആയാലും നായിനെ ആയാലും എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ സാധിക്കും. എല്ലാവരെയും ഒരേപോലെ കാണാൻ ആർക്ക് സാധിക്കും? ഉന്നതാധികാരിക്ക് സാധിക്കും. അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ എന്ത് വന്നത്, നമുക്ക് ഈ ഒരു ജന്മ മനുഷ്യ ശരീരം കിട്ടിയത്, അവർക്ക് ആ ഒരു മൃഗത്തിന്റെ ശരീരം കിട്ടിയത് ആ ചെയ്ത കർമ്മത്തിന്റെ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ ഉത്തമാധികാരിക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും ഭഗവാന്റെ അംശമാണെന്നും ആർക്കറിയാൻ പറ്റും? ഈ ഉന്നതാധികാരിക്ക് അല്ലെങ്കിൽ ഉത്തമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ അയാൾക്ക് ശരിയായ ദർശനവും സാധ്യമല്ല. അപ്പൊ നമുക്കിതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഉന്നതമായ സ്രോതസ്സിൽ നിന്ന്, ഒരു ഉത്തമാധികാരിയിൽ നിന്ന് ശരിയായ അറിവ് നേടിയാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ചും ഇതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? ശരിയായൊരു അറിവ് നമ്മൾ നേടിയാൽ മാത്രമേ സാധിക്കുള്ളൂ. നമ്മുടെ ഭൗതികമായ അപൂർണമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഒന്നിനെയും ശരിയായ രീതിയിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഏറ്റവും ഉന്നതമായ ഒരു മിനിറ്റ്,
ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ്. ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ടല്ലേ മാതാജി ലൈവ്? ഓ, ഞാനിപ്പോ ലൈവിലാണ്. ഞാനിപ്പോ അവിടുന്ന് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടാ ഇരിക്കണേ. ചാപ്റ്റർ ഏതാ മാതാജി? 15. മിനിറ്റ് എന്തോ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് കഴിഞ്ഞാണ് കട്ടായത്. 16 മിനിറ്റ് 59 സെക്കൻഡ്. മാതാജി ശ്രീമദ് ഭാഗവതത്തിലെ 10ാം സ്കന്ധത്തിൽ 12 അധ്യായത്തിൽ 7 മുതൽ 11 വരെയുള്ള ശ്ലോകമില്ലേ, ആ പറയുന്ന അടുത്താണ് പോയത്. അവിടെ പ്രേമാചനത്തോട് സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കട്ടായത്. അതുവരെയുണ്ട്. അപ്പൊ അതിനുശേഷം മാതാജി പിന്നെ ഇതൊക്കെ പറഞ്ഞു. ഗോലോക വൃന്ദാവനത്തിൽ 5 രസത്തിൽ ഭക്തരെ രാഗാത്മീയ വൃത്തിയിൽ ഏർപ്പെടുന്നു. ഉദാഹരണം യശോദ ഗോപന്മാരെ ഗോപിമാരൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഈ പരമായിട്ടുള്ള ആകർഷണം, ബന്ധുത, ഇതിനെ കുറിച്ച് മാതാജി എന്തെങ്കിലും വേദാബേസിലല്ല ഷെയർ ചെയ്ത്? ഒരു മിനിറ്റ്, വേദാബേസിലല്ല ഷെയറിങ് എടുത്തത്? വേറെ ഒന്നും നിർത്തിട്ടില്ലല്ലോ. കോപ്പിറൈറ്റ് അല്ല. കോപ്പിറൈറ്റ് ആണെങ്കിൽ ഒന്നും പറ്റില്ല. ഞാനിപ്പോ 8:30 9 മണിക്ക് ഞാൻ ലൈവ് ഇട്ടത്. ഗോ ലൈവ് ടൈം ഔട്ട് ആണല്ലോ കാണിക്കുന്നത്. മാതാജി ഒരു കാര്യം ചെയ്യോ, ലിങ്ക് മാറ്റി വെക്കാൻ പറ്റുമോ എന്നല്ലെങ്കിൽ? കാരണം ഞാനിപ്പോ മലയാളത്തിന്റെ ലിങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ലൈവ് ഇട്ടതാണ്. ലിങ്കിന്റെ പ്രോബ്ലം ആണെന്ന് അറിയാനാണ്. വേറെ ലിങ്ക് കേറാനോ ഇപ്പം? നോക്കി നോക്കാം. ലിങ്കിനായിട്ട് ബന്ധമില്ലല്ലോ അല്ലേ? ഓക്കെ, ലിങ്കായിട്ട് ബന്ധമില്ലല്ലോ. ലൈവ് പോവാണെങ്കിൽ എല്ലാ ലിങ്കിലും ലൈവ് പോകാൻ പറ്റാതാവില്ലേ ബാക്കി ക്ലാസ്? പക്ഷെ ഞാനിപ്പോ 9 മണിക്കാണ് ലൈവ് ഇട്ടത്. ക്ലാസ് ഇപ്പൊ ലൈവ് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ക്ലാസ് എന്റെ. അതിന് പോകുന്നുണ്ട്. കാരണം ഈ ലിങ്കിന്റെ പ്രോബ്ലം ആണെന്ന് അറിയാനാണ് ഞാൻ അതാ ചോദിച്ചത്. നമുക്കൊന്ന് ലിങ്ക് മറ്റേ പ്രഭുവിന്റെ ലിങ്ക് ഫ്രീ ഉണ്ട്. പ്രഭുവിന്റെ ക്ലാസ്സിലാണ് ഒരു 671-ന്റെ. വരുന്നുണ്ടോ? ഓക്കെ ആയോ മാതാജി? ലൈവ് വന്നല്ലോ.
ഓക്കെ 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 ഏറ്റവും ഉന്നതമായ സ്വയം അരുളപ്പെട്ട വിജ്ഞാനം തന്നെയാണ്. പ്രിപ്പയറിംഗ് ലൈവ് സ്ട്രീം വന്നു മാതാജി. പ്രിപ്പയറിംഗ് ആയിരിക്കുന്നു. ലൈവ് ആയില്ലേ? ആയിട്ടുണ്ടല്ലേ? ആയിട്ടുണ്ടല്ലോ അല്ലേ? ലൈവ് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോ എത്ര ടൈം ഉണ്ടെന്നുള്ളത് നോക്കാം മാതാജി. നോക്കി നോക്കൂട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവിടെ ഒരു ക്ലാസ്സിൽ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടാ. സോറി. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ കേറിയിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ കേറിയുള്ളൂ. എനിക്ക് ലിങ്ക് കിട്ടിയായിരുന്നില്ല. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ കേറി കുറച്ചായി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു ക്ലാസ്സിൽ ചെറിയൊരു പ്രശ്നം വന്നു. അപ്പൊ അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട്. ഹരേ കൃഷ്ണ. മാതാജി ഞാനേ കേറാൻ പരമാവധി കേറും. 2 ദിവസം ഒരു 2-3-4 ദിവസം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഹസ്ബൻഡിന് ഒരു സർജറി ഉണ്ട്. ഓക്കെ മാതാജി. സാരില്ല അപ്പൊ 4 ദിവസം ഞാൻ യൂട്യൂബ് കാണണല്ലോ. കേറാൻ പറ്റിയ അവിടെ വെച്ച് കേറും. 9 മണിക്കാണല്ലോ. ഇനിയിപ്പൊ അവിടെ ഏതെങ്കിലും കാരണവശാല് വെസ്റ്റ് പോയിട്ടില്ലോ അപ്പൊ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മാതാജിയോട് പറഞ്ഞതാ. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് ആ വൈദിക ജ്ഞാനം. ഭഗവാൻ പറഞ്ഞിരിക്കുന്ന നമ്മൾ ആ ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയാം. അതെങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്? ആർക്കാണ്? ഭഗവാൻ ഈ സത്യങ്ങള് പരമപുരുഷനിൽ നിന്ന് ഫസ്റ്റ് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വ്യാസമഹർഷി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ആ പരമ്പരയിലൂടെയാണ് നമ്മൾ എന്തൊരു ജ്ഞാനം നേടിയത്? ഈ വൈദിക ജ്ഞാനം നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മള് ആ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളത് നേടേണ്ടത്. അല്ലാതെ ഇവിടെ പറയുന്ന ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നവയല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ആ ഒരു ജ്ഞാനം നേടേണ്ടത് എങ്ങനെയായിരിക്കണം? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ വ്യാസദേവന്റെ ഏറ്റവും അവസാനത്തതും പരിപൂർണമായിട്ടുള്ള കൃതി ഏതാണ്? ശ്രീമദ് ഭാഗവതം. ഭാഗവതമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ശ്രുതി എന്ന് പറയുന്നത്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയുമുണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട 2 ദൃശ്യശാസ്ത്രങ്ങൾ. പറയുന്നത് ഏതാണ്? ഭാഗവതവും ഭഗവത്ഗീതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട 2 ദൃശ്യമായിട്ടുള്ള ശാസ്ത്രങ്ങൾ പറയുന്നത്. വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. ഒരാളും എന്ത് ചെയ്യാൻ പാടില്ല? വ്യാസദേവന്റെ ആ ശിഷ്യ പരമ്പരയിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, വ്യാസ മഹർഷിക്ക് എവിടെന്നാ കിട്ടിയത്? ഭഗവാനിൽ നിന്ന് ബ്രഹ്മ മഹർഷി, ബ്രഹ്മദേവനിൽ നിന്ന് നാരദ മഹർഷി, അങ്ങനെ വ്യാസദേവൻ, അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പരമ്പരയിൽ നിന്ന് വരാത്ത ഒരാളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കരുത്. ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കരുത്. എപ്പോഴും നമ്മള് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടത്. ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിലെത്താതെ ഒരാൾക്ക് ഉത്തമാധികാരിയായി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായിട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് അറിയാം, അതായത് ഒരു ഉത്തമാധികാരിയുടെ തലത്തിലെത്താതെ, നമ്മൾ പറഞ്ഞില്ലേ മധ്യമാധികാരി അല്ല ഉത്തമാധികാരികൾ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ്? എല്ലാവരെയും ഒരേപോലെ കാണും. ഇപ്പൊ ആസുരിക സ്വഭാവത്തിലുള്ളവരെയും ദൈവിക സ്വഭാവത്തിലുള്ളവരെയും ഒരേപോലെ കാണാൻ ആർക്കാണ് സാധിക്കുന്നത്? ഉത്തമാധികാരിക്ക്. അപ്പൊ ആ ഒരു തലത്തിലെത്താതെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? എല്ലാ ജീവാത്മാക്കളും സ്വന്തം സഹോദരനായിട്ട് അല്ലെങ്കിൽ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് കാണാനായിട്ട് സാധിക്കില്ല. ഒരു ഉത്തമാധികാരിക്ക് മാത്രമാണത് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് ആ ശ്ലോകത്തിന്റെ മീനിങ്. ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നത്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് ദർശിക്കാൻ സാധിക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. ബാക്കി നമ്മൾ അതിൽ പറഞ്ഞ എന്തൊക്കെയാണ്? 3 അധികാരികളെ കുറിച്ച് പറഞ്ഞു. കനിഷ്ഠ, മധ്യമ, ഉത്തമാധികാരി നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അത് 3. പിന്നെ
അതുപോലെ തന്നെ ഭാഗവതത്തിന്റെ അല്ലെ, ഭാഗവതത്തിന്റെ എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഭാഗവതാണെന്ന് പറഞ്ഞു. ഭഗവാൻ ഈ വേദജ്ഞാനം പറഞ്ഞു കൊടുത്തു ആദ്യം ബ്രഹ്മാവിന്, പിന്നെ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു ബ്രഹ്മാവ്, പിന്നെ നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം നമ്മൾ ഇത് നേടാൻ ശ്രമിക്കേണ്ടത്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് പഠിക്കാത്തത് ആ ശ്ലോകം മീനിങ്, മന്ത്രത്തിന്റെ മീനിങ് ആണ്, അത് നമ്മൾ പഠിക്കേണ്ടി വരും. അടുത്തത് ഇതിനേക്കാൾ എളുപ്പമാണ്. മന്ത്രം 7 പറയുന്നത് യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാ ഭൂത്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യത. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാ ഭൂത്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യത. എന്താ ഇതിൽ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? ഇവിടെ പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളും, നമ്മളൊരു ഉദാഹരണം പറയാറുണ്ടായിരുന്നു അല്ലെ, എന്താ പറഞ്ഞ, കടലിലെ വെള്ളം, ഒരു ബക്കറ്റിലെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ കടലിലെ വെള്ളം എങ്ങനെയാണെന്ന് പറഞ്ഞു? കടലിലെ വെള്ളം എന്താണ്, കടലിലെ വെള്ളത്തിന് ഉപ്പ് രസമുണ്ട്, ആ ബക്കറ്റിലെ വെള്ളത്തിനും ഉപ്പ് രസമുണ്ട്. അപ്പൊ ഗുണപരമായിട്ട് ഇത് രണ്ടും തുല്യാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണ്? കടലിൽ കുറെ ജലമുണ്ട്, ബക്കറ്റിൽ കുറച്ചുള്ളൂ അല്ലെ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? പിന്നെ മായയും ഭയവും ഉണ്ടാവില്ല. അപ്പൊ വളരെ സിമ്പിൾ ആണത്. ഇതാണ് പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായയോ ഭയമോ എന്തനുഭവപ്പെടാനാണ്? ആ വ്യക്തിക്ക് മായ ഭയമൊന്നും ഉണ്ടാകില്ല. എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടാനില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായയോ ഭയമോ എന്തനുഭവപ്പെടാനാണ്? മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായയോ ഭയമോ എന്തനുഭവപ്പെടാനാണ്? ക്ലിയർ ആയോ? ക്ലിയർ ആയി മാതാജി. അപ്പൊ ഇതിന് മുന്നത്തില് നമ്മൾ പറഞ്ഞു, ഏതൊരുവനാണോ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നത്, ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നത്, എല്ലാവരിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്, ആ വ്യക്തിക്ക് വേറെ ഒന്നിനെയും വെറുക്കുന്നില്ല. ഇതിൽ പറഞ്ഞത് എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്, ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായോ ഭയോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ 7 മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ഇവിടെ മധ്യമാധികാരിയും ഉത്തമാധികാരിയും കഴിഞ്ഞതിൽ പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറയാണ് അല്ലെ. മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ ആർക്കും ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, ഉത്തമാധികാരിക്ക് അറിയാൻ സാധിക്കില്ല അല്ലെ, ഭഗവാൻ ആരാണ്, ഭഗവാന്റെ ഭക്തൻ ആരാണെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും എന്താണ് സാധിക്കും? ഒരു ജീവാത്മാവിന്റെ ആധ്യാത്മിക അവസ്ഥയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ ഒരു ഭക്തൻ എല്ലാതും ഭഗവാന്റെ ശക്തിയാണ്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ എന്താണ് ദർശിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് അറിയാം, പക്ഷെ എങ്ങനെയാണ്? ഗുണത്തില് ഒരുപോലെയായിരിക്കും, അളവിൽ എങ്ങനെയായിരിക്കും? വ്യത്യാസമായിരിക്കും എന്ന് അറിയാം. പരമോന്നത പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകിയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഭഗവാന് 100% ഗുണങ്ങളാണെങ്കിൽ ആ പൂർണ്ണത്തിന്റെ, പരമോന്നത പൂർണ്ണത്തിന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. അപ്പൊ ഭഗവാന്റെ 100%ന്റെ 80% ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ അളവിന്റെ കാര്യത്തില് ജീവാത്മാക്കളും ഭഗവാനും തുല്യരല്ല. ഇത് എങ്ങനെയാണ്? ഗുണത്തിന്റെ കാര്യത്തിലാണ് തുല്യരായിട്ടുള്ളത്, അളവിന്റെ കാര്യത്തില് രണ്ടും തുല്യരല്ല, വ്യത്യസ്തരാണ്. അപ്പൊ നമ്മൾ ആ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം
പറയുന്നതാണത്. ഇവിടെ ഉദാഹരണം നമ്മൾ പറയുന്നത് സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിന് ഉപ്പ് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആ ഗുണത്തിൽ പറയുമ്പോ രണ്ടിനും എന്തുണ്ട്? ഉപ്പുണ്ട്. പക്ഷെ അളവിൽ നോക്കുമ്പോ രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. ഒരു തുള്ളി ജലത്തിനും സമുദ്രത്തിലെ ജലത്തിനും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഗുണത്തിൽ നോക്കുമ്പോ രണ്ടും എങ്ങനെയാണ്? ഒരേപോലെയാണ് അല്ലെ? അതാണ് പറയുന്നത്. ഗുണപരമായും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമാനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാകുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഗുണപരമായിട്ടും അളവിലും നമ്മൾ ഹരേ കൃഷ്ണ മാതാജി, ലിജി മാതാജി മ്യൂട്ടിലിരുന്നോളൂ. ഗുണപരമായിട്ടും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ പിന്നെന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് വിധേയനാകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലെ? നമ്മള് ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ എന്തുകൊണ്ടാ വരുന്നത്? നമ്മളത് വ്യത്യസ്തരായതുകൊണ്ടാണ് നമ്മൾ വരുന്നത്. ഭഗവാന്റെ പോലെയാണ് നമ്മളെങ്കിൽ നമുക്ക് അതൊരിക്കലും ഉണ്ടാകുന്നില്ല. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. നമ്മൾ എന്തുകൊണ്ടല്ല? നമ്മള് ഭഗവാന്റെ അളവില് നമ്മൾ തുല്യരല്ല. എല്ലാ ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഭഗവത്ഗീതയിലെ 7-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ? എല്ലാ ജീവജാലങ്ങളും പക്ഷികളും സസ്യങ്ങളും മൃഗങ്ങളും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ എല്ലാ ദേവന്മാരും എല്ലാ ജീവാത്മാക്കളും ഉൾപ്പെടുന്നതാണ് ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് ഏതിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയില് നമ്മൾ പഠിക്കുന്നുണ്ട്. ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എന്താഗ്രഹിക്കുന്നവരാണ്? ആനന്ദം അന്വേഷിക്കുന്നവരാണ് എല്ലാവരും. ഭൗതിക ലോകത്തിൽ ഈ ആനന്ദ കേന്ദ്രം ശരിയായ എല്ലാത്തിനും ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരംപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ ഭൗതിക ലോകത്തിന്റെ പ്രോബ്ലം എന്താണ്? ഇവിടെ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ആനന്ദം ലഭിക്കുന്നില്ല. ആനന്ദം ലഭിക്കാത്തത് കൊണ്ടാണ് ജീവാത്മാക്കൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നത്. ആനന്ദം എവിടെയാ കിട്ടുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ? പരമാനന്ദം എവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ അടുത്ത്. ആ പരമപുരുഷന്റെ അടുത്താണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഭഗവാനോടൊപ്പം ആ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കേണ്ടതാണ്. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ നമ്മളത് മറന്നു പോയത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഈ ദുരിതങ്ങൾ അനുഭവിച്ച് നിൽക്കേണ്ടതായിട്ട് വരുന്നത്. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. അപ്പൊ നമുക്ക് ഈ നിരീശ്വര സംസ്കാരം ഉടലെടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മളത് ഇല്ലാത്ത ഒന്നിനെ കുറിച്ചുള്ള ചിന്ത. നമ്മള് ആ പരമാനന്ദം അന്വേഷിക്കുന്നവരാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ എന്തില്ല? അതില്ല. അപ്പൊ ഇവിടെ നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് ശോകം, ദുഃഖമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ളതല്ല, അത് നശിച്ചു പോകാനുള്ളതാണ്. അതുകൊണ്ട് അത് എപ്പോ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ നമ്മള് ഈ ജീവാത്മാക്കൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹിതം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ശരിയായ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ആണ് ഭഗവാന്റെ ഹിതം അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ദർശിക്കാൻ സാധിക്കുള്ളൂ? ആ ആനന്ദം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന ആത്മഭൂതഹിത എന്ന് പറയുന്നതും ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മഭൂതഹിത ഒന്ന് തന്നെയാണ്. കാരണം പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷനാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആത്മഭൂതഹിത, ഭഗവത്ഗീതയിൽ എന്താണ്? ബ്രഹ്മഭൂതഹിത എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ്? ആ പരമാത്മാവായിട്ടുള്ള ആ പരമപുരുഷനായ ഭഗവാനെ കുറിച്ചാണ് ഇവിടെ ഇതില് പറഞ്ഞിരിക്കുന്നത്.
ഈ അതീന്ദ്രിയ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. അപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ ആ വ്യക്തി എന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല. അപ്പോ എന്ന് മനസ്സിലാക്കണം, ഇവിടെ വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ ഭഗവാൻ, നമ്മൾ ജീവാത്മാക്കൾ വ്യക്തികളാണ്, അതേപോലെ തന്നെയാണ് ആര്? പരബ്രഹ്മം. ഭഗവാനും എന്താണ്? ഭഗവാനും ഒരു വ്യക്തിയാണ്. ഭഗവാൻ അല്ലാണ്ട് അവ്യക്ത രൂപത്തിലല്ല. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ എന്തുണ്ട്? ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ ഒരിക്കലും അവ്യക്തിഗതനല്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ 1ാമത്തെ ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ, മന്ത്രത്തില് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ. അതായത് പൂർണ്ണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? സ്വയം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് വരുന്നത് എന്തായിരിക്കും? അതും പൂർണ്ണമായിരിക്കും, അതും ഒരു വ്യക്തിയായിരിക്കും, ഒരു രൂപമുണ്ടായിരിക്കും. ഇവിടെ നമുക്ക് ഈ 7ാമത്തെ മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞത് എന്താണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ട്, ജീവാത്മാക്കളെ പോലെ തന്നെ ഒരു രൂപമുണ്ട്. അതായത് മായാവാദികൾ പറയുന്ന ഭഗവാൻ ഒരു വ്യക്തിയല്ല, രൂപമില്ല എന്ന് പറയുന്നത് അല്ല എന്നുള്ളത് നമുക്കിവിടെ കാണിച്ചു തരുന്നതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? 7ാമത്തേലും പറയാം. മന്ത്രം 7 എന്താ പറയുന്നത്? എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് വീക്ഷിക്കുന്നവൻ എങ്ങനെയാണ്? ശരിയായ ജ്ഞാനം നേടിയവനാണ്. വ്യക്തിക്ക് എന്തുണ്ടാവില്ല? മായവും ഭയവും ഉണ്ടാവില്ല. എല്ലാം ഭഗവാന് തുല്യരാണ് അല്ലെ. ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അവന് മായയോ ഭയമോ ഒന്നും ഉണ്ടാവില്ല. ആർക്കെല്ലാമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുന്നത്? മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമാണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയെ, ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് കഴിയുന്നുള്ളൂ. രണ്ടുപേർക്ക് അല്ലെ, മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും. കനിഷ്ഠാധികാരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നത് എന്താണ്? എല്ലാ തടസ്ഥ ശക്തികൾ അല്ലെ, തടസ്ഥ ശക്തികളെ കുറിച്ച് പറഞ്ഞത്. നമ്മൾ 7:5 എന്താ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീതയില്? ഭഗവത്ഗീത എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും അല്ലെ, ജീവാത്മാക്കളും പക്ഷിമൃഗാദികളും സസ്യങ്ങളും അവരൊക്കെ ജീവാത്മാക്കളാണ്. ഇതെല്ലാം തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്നാണ് എന്തിൽ പറയുന്നത്? 7:5 പറയുന്നത്. വേദാന്ത സൂത്രം 1:1-12 ആനന്ദമയോഭ്യാസാത് എന്ന് പ്രസ്താവിക്കുന്ന എന്താണ്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താഗ്രഹിക്കുന്നവരാണ്? ആനന്ദം ആഗ്രഹിക്കുന്നവരാണ്, പരമാനന്ദം ആഗ്രഹിക്കുന്നവരാണ്. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും പരമാനന്ദം ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായോ അത്? അടുത്ത 6ാമത്തെ മന്ത്രം എന്താ പറഞ്ഞത്? 6ാമത്തെ മന്ത്രത്തില് പറഞ്ഞു ഭഗവാൻ ഏതാണ്? 3 പോയിന്റാണ് നമ്മളവിടെ പറഞ്ഞത് അല്ലെ. ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും കാണാൻ സാധിക്കുന്നത്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കാം, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. അതായത് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കാണുന്നുള്ളൂ, പിന്നെ എല്ലാവരിലും ഭഗവാന്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കുന്നു, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ആവുമ്പോ നമുക്ക് ഒന്നിനെയും വെറുക്കാനായിട്ട് സാധിക്കുന്നില്ല. പറഞ്ഞത് ക്ലിയർ ആയി എല്ലാവർക്കും? ഓക്കെ. അടുത്തത് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എല്ലാ വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന വ്യക്തിയെ മഹാഭാഗവതൻ എന്ന് പറയുന്നു. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുക അല്ലെങ്കിൽ ദർശിക്കുക, അങ്ങനെ വ്യക്തിയാണ് മഹാഭാഗവതൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടം: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അനിഷ്ഠ എന്നല്ല, 4ാമത്തെ ചോദ്യത്തിൽ കനിഷ്ഠ എന്നാണ് കേട്ടോ. കനിഷ്ഠയെന്നല്ലേ? അതെ, ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത് തെറ്റാണെന്ന്. കനിഷ്ഠ എന്നാണ്. കനിഷ്ഠാധികാരി എന്നാണ് കേട്ടോ അതവിടെ. അപ്പൊ 3 പേര്. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ എവിടെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുകയാണ്, അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ അല്ലെ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് കനിഷ്ഠാധികാരികള്. അവർക്ക് ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചോ ഒന്നും അവർക്ക് അറിയണമെന്നില്ല, അവർക്ക് മനസ്സിലാകില്ല.
പിന്നെ മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ 4 കൂട്ടരെ വേർതിരിച്ചറിയാൻ സാധിക്കും. ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും പിന്നെ ജ്ഞാനികളെ കുറിച്ചും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത അസുര സ്വഭാവത്തിലുള്ളവർ, ഈ 4 കൂട്ടരെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഈ രണ്ടാമത്തെ മധ്യമാധികാരിക്ക് സാധിക്കും. പക്ഷെ എന്താണ് പിന്നെ അതിൽ പറഞ്ഞു ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുകയും ചെയ്യും, ഭക്തന്മാരുമായിട്ട്